നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പം ഹോൺ അടിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യത്തെക്കാൾ ഉപരി ഒരു കൾച്ചറായി മാറിയിരിക്കുകയാണ്. നമ്മൾ തന്നെ ആലോചിച്ചാൽ അറിയാം, നമ്മൾ ഹോൺ അടിക്കുന്നത് ആവശ്യത്തിനാണോ അതോ അതൊരു കൾച്ചറിന്റെ ഭാഗമായിട്ടാണോ എന്ന്. ആവശ്യത്തിനാണോ അല്ലേ എന്ന് അറിയണമെങ്കിൽ ഹോൺ എപ്പോഴാണ് അടിക്കേണ്ടതെന്നുള്ള വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ മനസ്സിലാവും. ഹോൺ ഞെക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കൊണ്ടൊരു സന്ദേശമാണ് നമ്മൾ അറിയിക്കുന്നത്. ആ സന്ദേശം ഞാൻ ഇവിടെയുണ്ട്, എന്നെ വന്ന് ഇടിക്കല്ലേ എന്നാണ്. മറ്റുള്ളവർ നമ്മെ കാണുന്നില്ല, നമ്മളെ ഇടിക്കാൻ വരുന്നു എന്നുണ്ടെങ്കിൽ അവരെ അറിയിക്കാൻ വേണ്ടിയുള്ളതാണ്. അങ്ങനെയുള്ള സന്ദർഭം വളരെ ചുരുക്കമാണ്. കഴിഞ്ഞ 6 മാസത്തിനിടെ ഞാൻ 2 പ്രാവശ്യം ഹോൺ അടിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഞാൻ എറണാകുളം പട്ടണത്തിൽ കൂടെ ഡെയിലി 20 കിലോമീറ്റർ ഓടിക്കുന്നതാണ്. അത്യാവശ്യം ലോങ് ഡിസ്റ്റൻസ് ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഞാനൊരു വാശിയുടെ പുറത്തല്ല ഹോൺ അടിക്കാത്തത്, അതോ ഞാനൊരു സൂപ്പർമാൻ ആയതുകൊണ്ടോ അല്ല. അതേ ആവശ്യം വന്നിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഹോൺ അടിക്കും. പക്ഷേ 2 പ്രാവശ്യം ആവശ്യം വന്നുള്ളൂ 6 മാസത്തിനിടയ്ക്ക്. നമ്മൾ ഈ തെറ്റായ ആവശ്യത്തിന് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? നിങ്ങൾ മാറിത്തരൂ, ഞാൻ ആദ്യം പോകട്ടെ, റോഡ് എനിക്ക് സ്വന്തം, എനിക്ക് ധൃതിയുണ്ട്, എനിക്ക് വേണ്ടി മാറിത്തരൂ. ഇത് സ്വാർത്ഥ താല്പര്യമാണ്. നമ്മുടെ മോശമായ കൾച്ചറല്ലേ അത്? അപകടം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. കാര്യം ഹോൺ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേം കൂടി അഗ്രസീവ് ആകണം. ഡ്രൈവിംഗ് ഡിഫെൻസീവ് ഡ്രൈവിൽ നിന്ന് ഒഫെൻസീവ് ഡ്രൈവിങ്ങിലേക്ക് മാറുകയാണ്. ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ് ഹോൺ. എല്ലാവരും വെട്ടിമാറ്റി മുന്നേറാനായിട്ടുള്ള ഒരു ആയുധം. അതിനല്ല ഹോൺ ഉള്ളത്. അപ്പോൾ നമ്മൾ പറയും, അല്ല നമ്മളിപ്പോൾ ഇങ്ങനെ റൂട്ടിൽ കൂടെ പോകുമ്പോൾ മുമ്പിൽ ഒരാൾ വണ്ടി ഇങ്ങനെ പതുക്കെ ഓടിക്കുകയാണ്, അയാൾ സൈഡ് തരുന്നില്ല, ഹോൺ അടിക്കണം. ഞാൻ ഈ പറയുന്നത് പുറകിൽ വരുന്ന വണ്ടിക്ക് വേണ്ടി മാത്രമല്ല, മുമ്പിൽ ഓടിക്കുന്ന വണ്ടിക്കും വേണ്ടിയാണ്. മുമ്പിൽ ഓടിക്കുന്ന വണ്ടിയും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണല്ലോ. അപ്പൊ നിങ്ങൾ മുമ്പിലാണ് ഓടിക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് റിയർ വ്യൂ മിറർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിലേക്ക് ഇടയ്ക്ക് നോക്കുക. ഇത് നമ്മുടെ സൗന്ദര്യം നോക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന സാധനമല്ല, നമുക്കെല്ലാം അറിയാം. ഇടയ്ക്കിടയ്ക്ക് നോക്കുക, നമ്മുടെ പുറകിൽ ഏതെങ്കിലും വണ്ടി നമ്മൾ മുഖാന്തരം തടസ്സമുണ്ടാകുന്നുണ്ടോ. അങ്ങനെയെങ്കിൽ നമ്മൾ ഇടത്തോട്ടൊന്ന് മാറ്റി കൊടുക്കുക. അയാൾ ഹോൺ അടിച്ച് നമ്മൾ റിമൈൻഡ് ചെയ്യാൻ കാത്തു നിൽക്കരുത്. വണ്ടി ഓടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നോക്കുക. അതിനാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. നമ്മുടെ പുറകിൽ നമ്മളെക്കാട്ടി സ്പീഡിൽ ഒരാൾ വരുന്നെങ്കിൽ നമ്മൾ ഇടത്തോട്ട് മാറ്റി കൊടുക്കുക. അയാൾ വലത്തുവശത്ത് കൂടെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി. വലത്തോട്ടല്ല മാറ്റി കൊടുക്കേണ്ടത്. കാര്യം വലത്തോട്ട് മാറ്റിയാൽ അയാൾക്ക് ഇടത്തുവശത്ത് കൂടെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇടത്തുവശത്ത് കൂടെ ഓവർടേക്ക് ചെയ്യുന്ന നിയമവിരുദ്ധമാണ്, അപകടം ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ മുമ്പിലാണ് ഓടിക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് നോക്കുക, ഇടത്തോട്ട് മാറ്റി കൊടുക്കുക. നമ്മൾ പുറകിലാണ് ഓടിക്കുന്നതെങ്കിൽ മാറിത്തരൂ എന്ന് പറയാനല്ലാതെ നമ്മളാരെങ്കിലും ഇടിക്കാൻ വരുന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. പിന്നെ വളരെ ചുരുക്കമായിട്ട് നമ്മുടെ മുമ്പിലുള്ള ആൾ ഇത് നോക്കുന്നില്ല, അല്ലെങ്കിൽ നോക്കി കണ്ടു എന്നാൽ മാറിത്തരുന്നില്ല എന്നുള്ളതുണ്ടെങ്കിൽ ഒന്നും ചെക്കുക, സുഹൃത്തെ ഞാനിവിടെ ഉണ്ടെന്ന് പറയാനായിട്ട്. ഇങ്ങനെ വളരെ ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ട സാധനമാണ്. ദയവ് ചെയ്ത് ഇതിന് മാത്രം ഉപയോഗിക്കുക. ഇത് അനാവശ്യമായി ശബ്ദമുണ്ടാക്കി അധികാരം കാണിക്കാനുള്ളൊരു സാധനമല്ല. ഇത് നമ്മുടെ ഒരു കൾച്ചറിന്റെ ഒരു ഭാഗമായതുകൊണ്ട് നമുക്ക് തോന്നുകയാണ്. ഈ ഹോൺ അടിക്കാതെ ഓടിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ആവശ്യമില്ല, ഇതൊരു ശീലമായതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തു പോകുന്നതാണെന്ന്. ട്രൈ ഇറ്റ്. താങ്ക് യു.